ആക്കി കൊടുക്കണം റഹ്മാനെ. ഞങ്ങളെ സദസ് ദുആക്ക് ഇജാ സദസ്സുകളിൽ നീ ഇപ്പെടുത്തി തന്ന് സന്തോഷിപ്പിക്കണം റഹ്മാനെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്തഗ്ഫിറു റബ്ബക്കും അസ്തഗ്ഫിറുല്ലാഹിൽ അദീം. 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 استغفر الله العظيم. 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 إلهي أنت مقصودي ورضاك مطلوبي. സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് എന്തെങ്കിലും സംഭാവന ചോദിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരുപാട് ആളുകൾ അവർ എല്ലാ മാസത്തിലും നേർച്ചകൾ ഇവിടെ കൊണ്ടു തന്നിട്ടാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകമായ പിരിവ് നടത്തുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മഹാ ബഹുമാനപ്പെട്ടവരെ കൊണ്ട് വേണ്ടെന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് നിങ്ങളടുക്കലേക്ക് ബക്കറ്റ് വരുമ്പോൾ പ്രത്യേകമായി നിങ്ങളത് പരിഗണിച്ച് 38 രോഗികൾ ഇപ്പൊ നിലവിലുണ്ട്. ഇപ്പൊ കൊടുത്ത രോഗിയടക്കം 39-ാമത്തെ രോഗിയാണത്. 1500 മുതൽ 2000 രൂപ വരെ എല്ലാ മാസവും ഇവിടെ അവർക്ക് ഡയാലിസിസിന് സഹായി കൊടുത്തുകൊണ്ടിരിക്കുന്നു. വേറെയും 2-3 പുതിയ അപേക്ഷകൾ വന്നിട്ടുണ്ട്. എവിടെ നിന്ന് ഡയാലിസിന്റെ അപേക്ഷ വന്നാലും അതിനെ തള്ളുന്നില്ല. ഏത് സ്റ്റേറ്റിൽ നിന്ന് വന്നാലും തള്ളുന്നില്ല. അവർക്ക് ചുരുങ്ങിയത് 1500 മുതൽ 2000 രൂപ വരെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അത് ഇനിയും നടക്കുന്നു. നിങ്ങളുടെ പരിസര പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും കിഡ്നി ഫെയിലറായി ഡയാലിസിസ് ചെയ്യാൻ കഴിയില്ലാത്ത സാധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഒരു അപേക്ഷ മൽജയിലേക്ക് കൊണ്ടുതന്നാൽ അടുത്ത മാസം മുതൽ അവർക്കും 1500 രൂപ മുതൽ കൊടുക്കാൻ തുടങ്ങുന്നു. അതൊരു ഓപ്പനായ ഒരു ഫണ്ടാണത്. അത് നടക്കണമെങ്കിൽ നിങ്ങൾ എല്ലാവരും സഹായിച്ചിട്ട് വേണം. അതുകൊണ്ട് നിങ്ങളുടെ അടുക്കലേക്ക് ബക്കറ്റ് വരുമ്പോൾ നല്ലൊരു സംഖ്യ ആ ബക്കറ്റിൽ നിക്ഷേപിക്കുക. അള്ളാഹു നമ്മുടെ വിഷമങ്ങൾ ബുദ്ധിമുട്ടുകൾ തീർത്തു തരട്ടെ. നമ്മുടെ രോഗങ്ങൾ അള്ളാഹു ശിഫിയാക്കി തരട്ടെ. 1.5 ലക്ഷം രൂപ വരെ അരി വിതരണത്തിന് വേണം. 90,000 രൂപ വരെ ഡയാലിസിന് വേണം. അതിന് പുറമെയാണ് മറ്റുള്ള റിലീഫുകളും എല്ലാ മാസവും കൊടുത്തുകൊണ്ടിരിക്കുന്ന മറ്റുള്ള സഹായങ്ങൾ അതൊക്കെ നടക്കുന്നത് നിങ്ങളെ കൈകളിൽ നിന്ന് കിട്ടുന്ന സംഭാവനകളും നേർച്ചകളും കൊണ്ടാണ്. അവിടെ ആടുകളും കോഴികളും ഒക്കെ ഉണ്ട്. അതെല്ലാം പരിപാടി കഴിഞ്ഞാൽ നല്ല വിലക്ക് ലാഭം നോക്കാതെ വിളിച്ചെടുക്കുക. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. കഴിഞ്ഞ സ്വലാത്തിന് ബഹുമാനപ്പെട്ട കൂറ്റമ്പാർ ഉസ്താദ് ഇവിടുത്തെ ഫാനിന് വേണ്ടി അവർ പറഞ്ഞതാണ്, നമ്മൾ പറഞ്ഞതല്ല. പറയുമ്പോൾ പിന്നെ ഒരു വിഷമാകണ്ട എന്ന് പറഞ്ഞിട്ട് അതിനെ നമ്മളൊന്നും നിരുത്സാഹപ്പെടുത്തിയില്ല. കുറേ സ്റ്റാൻഡ് പൈസ വേറെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എടുത്തു വെച്ച് ഇതിൻ്റെ ഒരു പണി ഏകദേശം പൂർത്തിയാകുമ്പോൾ സൈഡിൽ വെക്കുന്ന വലിയ വലിയ ഫാൻ, മുകളിൽ വെച്ചാൽ ശരിയാവില്ല, അതിൻ്റെ വേണ്ടിയ ഫാന് ഇൻഷാ അല്ലാ അടുത്ത് തന്നെ നമ്മൾ പരിപാടിയിൽ നമ്മളെ സ്ഥാപനത്തിൽ ഹാളിന് വേണ്ടി കൊണ്ടുവരുന്നതായിരിക്കും. അള്ളാഹു സാധിപ്പിച്ച് തരട്ടെ. അടുത്ത റമദാൻ കിറ്റിന് 20 ലക്ഷം ഉറുപ്പ്യ വേണം. ഇപ്പം നിങ്ങളൊന്നും കൊടുക്കണ്ട. അടുത്ത സ്വലാത്തിന് കിറ്റിന് ഒരു കിറ്റിന് 3500 രൂപ വരെ ചെലവ് വരും. അങ്ങനത്തെ 650 വീടുകൾക്ക് കൊടുക്കുന്ന കിറ്റുകളാണ്. അതിൻ്റെ ലിസ്റ്റുകളൊക്കെ അടുത്ത സ്വലാത്തിന് ഇവിടെ നിങ്ങളെ കയ്യിൽ കിട്ടും. അതുകൊണ്ട് അടുത്ത സ്വലാത്തിന് വരുമ്പോൾ റമദാൻ കിറ്റിന് സഹായിക്കാൻ കഴിയുന്ന ആളുകൾ നല്ല സംഭാവന ആ റമദാൻ കിറ്റിന് വേണ്ടി കൊണ്ടുവരണം. സാധാരണ റമദാൻ കിറ്റ് കൊടുക്കൽ റമദാൻ തുടങ്ങിയതിന് ശേഷമാണ്. ഇവിടെ റമദാനിന് 3 ദിവസം മുന്നേ കൊടുക്കുന്നത് തീവ്രവാദികളുടെയും ഭീകരവാദികളുടെയും അതുപോലെ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുടെയും കിറ്റുകൾ ഈ പാവപ്പെട്ട ഏരിയകളിൽ കടന്നു വരാതിരിക്കാൻ വേണ്ടി അതിൻ്റെ മുൻകൂറായി നിങ്ങൾ അവരുകളെ കിറ്റുകൾ വാങ്ങണ്ട എന്ന് പറയുന്നത് ശരിയാകുന്നില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് മതനശീകരണ മിഷനറികളുടെയും തീവ്രവാദികളുടെയും സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുടെയും സഹായങ്ങൾ
അവർ മാങ്ങാതിരിക്കാൻ വേണ്ടി റമദാനിന്റെ മുമ്പ് മുമ്പ് തന്നെ മുങ്കറായിട്ട് കൊടുക്കുന്ന കിറ്റുകളാണ്. ഇത് മൂന്നാമത്തെ കൊല്ലമാണ് കൊടുക്കുന്നത്. അള്ളാഹു വിജയിപ്പിച്ചു തരുമാരാകട്ടെ. സൗദി അറേബ്യയിലും UAE വിവിധ ഭാഗങ്ങളിലും നമ്മുടെ രാജ്യത്തും ഈ കിറ്റിന് പലരും സഹായിക്കുന്നവരുണ്ട്. പലരും സഹായിച്ചിട്ടാണ് അത് നടക്കുന്നത്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. റമദാൻ കിറ്റിന്റെ കാര്യം നിങ്ങളൊക്കെ ഓർക്കണമെന്ന് പ്രത്യേകമായി ഉണർത്തുന്നു. അള്ളാഹു നമ്മുടെ വിഷമങ്ങൾ തീർത്തു തരട്ടെ. ജദ്ദിദു ഈമാനക്കും വനവ്വിറു ഖുലൂബക്കും വസയ്യനു അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ റബ്ബി, ഒരുപാട് വിഷമമുള്ള ഒരുപാട് ആളുകൾ സദസ്സിലുണ്ട് റഹ്മാനെ. ഓരോരുത്തരുടെയും ഉദ്ദേശങ്ങൾ നിനക്കറിയാം. നീ പൂർത്തിയാക്കി കൊടുക്കണം റഹ്മാനെ. നിന്റെ അല്ലാ എന്ന് പറയുന്ന ദിക്ര് ഉദുക്കുരില്ലാ, നീ അല്ലാ എന്ന് പറയുക. അല്ലാ എന്ന് പറയുന്ന ദിക്ര് നിന്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരുമെന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. റഹ്മാനെ, ഒരുപാട് ആളുകൾ, ഒരുപാട് വിഷമം, ഒരുപാട് രോഗം, ഒരുപാട്
ബുദ്ധിമുട്ട്, ഒരുപാട് കടം, ഇങ്ങനെ എന്തെല്ലാം രീതിയിൽ വിഷമമുള്ള ഒരുപാട് ആളുകൾ ഞങ്ങളുടെ സദസ്സിലുണ്ട്. റഹ്മാനെ, അവരെ വിഷമങ്ങളൊക്കെ നിന്നെ ഞങ്ങൾ അല്ലാ എന്ന് പറയുന്ന ദിക്റിന്റെ മഹത്വം കൊണ്ട് നീ പൂർത്തിയാക്കി കൊടുക്കണം റഹ്മാനെ, നീ പൂർത്തിയാക്കി കൊടുക്കണം റഹ്മാനെ. എന്തൊക്കെ മുറാദുകൾ വെച്ച് ഈ സദസ്സിൽ വന്നവരുണ്ടോ, നമ്മളോട് പറഞ്ഞവരുണ്ട്, പറയാൻ വിട്ടവരുണ്ട്, ഞങ്ങൾക്ക് ഓർമ്മയുള്ളതുണ്ട്, ഞങ്ങൾക്ക് മറന്നുപോയതുണ്ട്. എല്ലാം അറിയുന്ന നാഥാ, നീ പൂർത്തിയാക്കി കൊടുക്കണം റഹ്മാനെ. എന്ത് മുറാദാണോ അവർക്കുള്ളത് അത് നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. അല്ലാ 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 ഹു
إلهي أنت مقصودي ورضاك مطلوبي يا حي يا قيوم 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 إلهي أنت مقصودي ورضاك مطلوبي يا لطيف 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 يا يا لطيف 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 يا
യാ ലത്തീഫ് ഇലാഹി അന്ത മഖ്സൂദി വ റിദാക മത്ലൂബി. യാ റഹ്മാനു യാ അല്ലാ യാ റഹീമു യാ അല്ലാ. യാ റഹ്മാനു യാ അല്ലാ യാ റഹീമു യാ അല്ലാ യാ റഹ്മാനു യാ അല്ലാ യാ റഹീമു യാ അല്ലാ യാ റഹ്മാനു യാ അല്ലാ യാ റഹീമു യാ അല്ലാ യാ റഹീമു യാ അല്ലാ യാ റഹീമു യാ അല്ലാ യാ റഹീമു യാ അല്ലാ. യാ റഹ്മാനു യാ അല്ലാ യാ റഹീമു യാ അല്ലാ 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 യാ റഹ്മാനു യാ
നിന്റെ ത്വാത്തിലായി നിന്റെ ദീനിന്റെ ഖിദ്മത്തിലായി തൃപ്തിയിലായി തഖ്വയിലായി മഹബ്ബത്തിലായി പൊരുത്തത്തിലായി ദീർഘായുസ് നൽകണം റഹ്മാനെ, ആഫിയത്ത് നൽകണം റഹ്മാനെ. ഈ ഞങ്ങൾ ഇവിടെ നടത്തുന്ന ലൈവ് ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ പ്രവർത്തകന്മാരുണ്ട്. കർണാടക ക്ലാസ് റൂം ലൈവ് നടത്തുന്ന ഈ സംപ്രേഷണ പരിപാടി നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. ജോലികളൊക്കെ ഒഴിവാക്കി മൽജയിൻ്റെ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടാൻ സാധിക്കാത്തത് കൊണ്ട് മൽജയിനെ സ്നേഹിച്ചുകൊണ്ട് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകണം റഹ്മാന്, ബറക്കത്ത് കൊടുക്കണം റഹ്മാന്, ദീർഘായുസ് കൊടുക്കണം റഹ്മാന്, നിലനിൽപ്പ് കൊടുക്കണം റഹ്മാന്, ഞങ്ങളെ ഗൾഫ് പ്രവർത്തകന്മാരുടെ ജോലികളിൽ ബറക്കത്ത് കൊടുക്കണം റഹ്മാന്, അഭിവൃദ്ധി കൊടുക്കണം റഹ്മാന്, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണം റഹ്മാന്, ശമ്പളം കിട്ടാത്തവർക്ക് ശമ്പളം കിട്ടാനുള്ള വഴികൾ എളുപ്പമാക്കി കൊടുക്കണം റഹ്മാന്. അർഹമർ റഹീമീനായ റബ്ബേ, എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട് അവഗണങ്ങളെ തൊട്ട് അവഗണ മരണങ്ങളെ തൊട്ട് ആക്സിഡന്റുകളെ തൊട്ട് ഞങ്ങളെയും ഈ പറയപ്പെട്ട എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. മൈസൂരിലെ പെരിയാർ പട്ടണത്തിലും അതുപോലെ ഒപ്പിനങ്ങളുടെ പരിസര പ്രദേശങ്ങളിലും ഒരുപാട് സ്ഥലങ്ങളിൽ ഈ മാസത്തിലും ഈ ആഴ്ചയിലും ഒരുപാട് അപകടങ്ങൾ, ബൈക്ക് ആക്സിഡന്റുകൾ, മറ്റുള്ള വാഹന അപകടങ്ങളിൽപ്പെട്ട് ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമാകുന്ന സുന്നത്തി ജമാഅത്തിന്റെ ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട് റഹ്മാനെ. അവരുടെ കബറുകൾ സന്തോഷിപ്പിക്കണം റഹ്മാനെ. എല്ലാ പ്രതീക്ഷകളും പകുതി വടിയിൽ വിട്ടെറിഞ്ഞുപോയി. നിന്റെ വിധിക്ക് സിലണ്ടറായ ഒരുപാട് പ്രവർത്തകന്മാർ, അവർ വിചാരിച്ചില്ല പെട്ടെന്ന് മരിച്ചു പോകുമെന്ന്. റബ്ബേ, കല്യാണം കഴിച്ചവരുണ്ട്, കല്യാണം നിശ്ചയിക്കപ്പെട്ടവരുണ്ട്, പല പ്രതീക്ഷകളും മനസ്സിൽ വെച്ച് ഓടിയവരാണ് അവർ. ഇടക്കാലത്ത് വെച്ച് അവർ അപകടങ്ങളിൽ പെട്ട് മരിച്ചു പോയി. അവരെ കബർ സ്വർഗമാക്കണം റഹ്മാനെ, അവരെ കബർ സ്വർഗമാ റഹ്മാനെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കിട്ടി, ഹിസാബില്ലാതെ സ്വർഗത്തിലെത്തി. അവരെയും ഞങ്ങളെയും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ഒരുമിച്ച് കൂട്ടിത്തന്ന് സന്തോഷിപ്പിക്കണം റഹ്മാനെ.
ഞങ്ങളെ വിദ്യാർത്ഥികൾ, ഞങ്ങളെ വിദ്യാർത്ഥിനികൾ, ആൺമക്കൾ, പെൺമക്കൾ, എസ് എസ് എൽ സി കോർപ്പ ഡിഗ്രി കോഴ്സുകളൊക്കെ പഠിച്ച്, എസ് എസ് എൽ സി അതുപോലെയുള്ള കോഴ്സുകളിലൊക്കെ പരീക്ഷ എഴുതിയവരുണ്ട്, റിസൾട്ട് കാത്തിരിക്കുന്നവരുണ്ട്. എല്ലാവരെയും പൂർണ്ണ മാർക്കോടെ പാസ്സാക്കി കൊടുക്കണം റഹ്മാനെ. ഒന്ന് രണ്ട് സബ്ജക്റ്റുകളിൽ തോറ്റുപോയവരുണ്ട്, വീണ്ടും പരീക്ഷ എഴുതാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വിജയിപ്പിക്കണം റഹ്മാനെ, പാസ്സാക്കി കൊടുക്കണം റഹ്മാനെ. അടുത്ത അധ്യയന വർഷത്തിൽ തന്നെ അതിനോട് ചേർന്നുകൊണ്ട് ഉപരിപഠനം നടത്താൻ കഴിയുന്ന രീതിയിൽ അവർ തോറ്റുപോയ പരീക്ഷയിൽ വീണ്ടും പരീക്ഷ എഴുതി പാസ്സാക്കി കൊടുത്ത് ഉന്നത വിദ്യാഭ്യാസങ്ങളിലേക്ക് അവരെ നീ ചേർത്ത് വിടണം റഹ്മാനെ, നീ ചേർത്ത് വിടണം റഹ്മാനെ. ഞങ്ങളാൺമക്കൾ, പെൺമക്കൾ, ഞങ്ങളെ മുത്തല്ലിമിങ്ങളെ വിദ്യാർത്ഥികൾ, പല സ്ഥാപനങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഞങ്ങൾക്കും അവർക്കും നഫിയായ ഉലൂമകൾ വർദ്ധിപ്പിക്കണം റഹ്മാനെ. ഉഖർവിയായ ഉലമാക്കളിൽ, മുത്തല്ലിമിങ്ങളിൽ ഞങ്ങളെയും അവരെയും നീ പെടുത്തി തരണം റഹ്മാനെ. സൽസ്വഭാവികളാക്കണം റഹ്മാനെ. അഞ്ചു വക്ത് കൃത്യമായി കഥാക്കാതെ നിസ്കരിക്കുന്നവരാക്കണം റഹ്മാനെ. കള്ളുകുടിക്കാത്ത, വ്യഭിചരിക്കാത്ത, മയക്കുമരുന്ന് ഉപയോഗപ്പെടുത്താത്ത, കഞ്ചാവിനും ചർസിനും അടിമയാക്കാത്ത, അതുപോലെയുള്ള ബ്രൗൺ ഷുഗർ ലഹരി പദാർത്ഥങ്ങൾക്കൊന്നും അടിമപ്പെടാത്ത, കള്ളുകുടിക്കാത്ത, വ്യഭിചരിക്കാത്ത, വേണ്ടാത്ത ദുഷ്പ്രവർത്തനങ്ങളിലൊന്നും ഏർപ്പെടാത്ത സജ്ജനങ്ങളായ, സൽസ്വഭാവികളായ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളുമായ ഞങ്ങളാൺമക്കളെയും പെൺമക്കളെയും നീ ആക്കി തരണം റഹ്മാനെ, നീ ആക്കി കളയണം റഹ്മാനെ, നീ ആക്കി കളയണം റഹ്മാനെ. എന്ത് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് പ്രവർത്തിക്കുന്നവരാക്കി തരണം റഹ്മാനെ. എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്ന്, എല്ലാ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ നിന്ന്, എല്ലാ ബിദഈ സംഘടനകളിൽ നിന്ന്, എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ വിരുദ്ധ പാർട്ടികളിൽ നിന്ന് രക്ഷപ്പെടുത്തണം റഹ്മാനെ. സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് പ്രവർത്തിക്കുന്നവരാക്കണം റഹ്മാനെ. സുന്നത്ത് ജമാഅത്തിന്റെ ദായികളും പ്രബോധകരുമാക്കണം റഹ്മാനെ. അർഹമർ റഹീമീനായ റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന ഓരോ സേവനങ്ങളും, നിസ്കാരങ്ങളും, നോമ്പുകള്, ഇമാമത്തുകള്, വയലുകള്, പ്രസംഗങ്ങള്, തഅല്ലുമുകള്, തഅലീമുകള്, തദ്രീസുകള്, സ്ഥാപനങ്ങള്, സ്ഥാപന പ്രവർത്തനങ്ങള്, എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങൾക്ക് നീ ഇഖ്ലാസ് നൽകണം റഹ്മാനെ, ആത്മാർത്ഥത നൽകണം റഹ്മാനെ. മുഹഖിഖീങ്ങളായ ിൽപ്പെടുത്തി തരണം റഹ്മാനെ, മുത്തവക്കിലിങ്ങളിൽപ്പെടുത്തി തരണം റഹ്മാനെ. ആര് കൈവിട്ടാലും, ആരൊറ്റപ്പെടുത്തിയാലും നീ ഏറ്റെടുക്കണം റഹ്മാനെ, നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ, നീ സംരക്ഷണം നൽകണം റഹ്മാനെ. മൽജ അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും അഭിവൃദ്ധി പുരോഗതി നൽകണം റഹ്മാനെ, നിലനിൽപ്പ് സലാമത്ത് ബറക്കത്ത് നൽകണം റഹ്മാനെ. അർഹമർ റാഹിമീനായ റബ്ബി, സദസ്സിൽ ഒരുമിച്ചുകൂടി ഓരോരുത്തരുടെയും സർവ്വ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ, നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. ഒരുപാട് ആളുകൾ കൂടുതലും വന്നിട്ടുള്ളത് അവർക്കുള്ള പെൺമക്കൾക്ക് കുഫൂത്ത പുതിയാപ്പളമാരെ കിട്ടാൻ വേണ്ടിയാണ്. റബ്ബേ, ഈ റമദാന് വരുന്നതിന് മുമ്പ് ആ എല്ലാ പെൺകുട്ടികളെയും കെട്ട് കെട്ടുന്ന കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ചെറുപ്പക്കാര് അവരിലേക്ക് നീ ചേർത്ത് വിടണം റഹ്മാനെ. ആ പെൺകുട്ടികൾ, ആ ചെറുപ്പക്കാർക്ക് നീ സന്തോഷത്തിൽ കാണിച്ചു കൊടുക്കണം റഹ്മാനെ, മനസ്സിൽ ഇണക്കി കൊടുക്കണം റഹ്മാനെ. ആ പെൺകുട്ടികളെ, ആ കാണാൻ വരുന്ന ചെറുപ്പക്കാർക്ക് കല്യാണം കഴിക്കാൻ മനസ്സ് കൊടുക്കണം റഹ്മാനെ. ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികൾ, കുറേ പുതിയാപ്പിളമാർ വന്നിട്ട് നോക്കിയിട്ട് പോകുന്ന, കല്യാണം ശരിപ്പെടുന്നില്ല, എനിക്ക് കല്യാണം ഉണ്ടാകുമോ എന്ന് ചിന്തിച്ച് ബേജാറിൽ കണ്ണുനീറൊലിപ്പിക്കുന്നവരുണ്ട്. ഒരുപാട് അനുജത്തിമാരായ പെൺകുട്ടികൾ തായുണ്ട്, രണ്ടും മൂന്നും പെൺകുട്ടികൾ അനുജത്തിമാരായിട്ടുണ്ട്. ഇത്താത്താൻ്റെ കല്യാണം കഴിക്കാത്തത് കൊണ്ട് പെൺകുട്ടികൾ, അഞ്ചത്തിമാരുടെ കല്യാണം കഴിക്കാൻ പ്രയാസമാണ്. ഈ മൂത്ത പെൺകുട്ടി ചിന്തിക്കുന്നു, എന്നെ കൊണ്ട് എൻ്റെ അഞ്ചത്തിമാർക്ക് തടസ്സമായി പോയല്ലോ എന്ന്. റബ്ബേ, അവർക്കൊക്കെ നീ സലാമത്ത് കൊടുക്കണം റഹ്മാനെ. എല്ലാ കണ്ണുനീർ ഒലിപ്പിക്കുന്ന, വിവാഹപ്രായമെത്തി നിൽക്കുന്ന പെൺകുട്ടികൾക്ക് കുഫൂത്ത ഭർത്താക്കന്മാർ